how was it? Yum yum. Mmm. It's so sweet. Hello friends. ഞാൻ ഇന്നോട് വന്നിരിക്കുന്നത് വൺ ഓഫ് പോപ്പുലർ കേക്ക് റെസിപ്പി ആയിട്ടാണ്. ഇത് വിവിധ പേരുകളാണ് അറിയപ്പെടുന്നത്. ചോക്ലേറ്റ് ലാവ കേക്ക് അഥവാ ചോക്ലേറ്റ് ഫോഡൻ അല്ലെങ്കിൽ മോൾട്ടൺ ചോക്ലേറ്റ് ലാവ കേക്ക് എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇത് ജനറേറ്റ് ആയിരിക്കുന്നത് ഫ്രാൻസിലും USAലാണ്. ഇത് അതിനുശേഷം എല്ലാ രാജ്യങ്ങളിലും തന്നെ ഇത് വളരെ ഫേമസ് ആണ്. എനിക്ക് ഇത് വാനില ഐസ്ക്രീമിന്റെ കൂടെ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അതിന് ചെറിയ ചൂടും അതിന്റെ തണുപ്പും കൂടി നല്ലൊരു കോമ്പിനേഷൻ ആണ്. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് എടുക്കാം. അതിൽ തന്നെ നമുക്കൊരു ബോൾ എടുക്കാം. അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ചേർക്കാം. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി ഒരു 3 ടേബിൾ സ്പൂൺ പൗഡർ ചെയ്ത ഷുഗർ നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിനെ നന്നായിട്ട് ഒന്നും കൂടി ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് സൈഡിൽ വെക്കാം. അതിനുശേഷം നമ്മൾക്കൊരു ബോൾ എടുത്തിട്ട് അതിലേക്ക് 100 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ്, അതിനുശേഷം 60 ഗ്രാം ബട്ടർ ഇവ എടുക്കാം. അതിനുശേഷം അതിനെ മൈക്രോവേവിൽ വെച്ച് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് മെൽറ്റ് ആയി കഴിയുമ്പോൾ അതിനെ സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മാറ്റി വെച്ച എഗ് മിക്സിലേക്ക് ഇതിനെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഒരു അരിപ്പയെടുത്ത് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ മൈദ, 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, 1 പിഞ്ച് ബേക്കിംഗ് പൗഡർ ഇവ ചേർത്ത് നന്നായിട്ട് അരിച്ച് ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്കൊരു ഫൈനൽ ബ്ലെൻഡ് കൊടുക്കാം. ഇത് നല്ലൊരു ക്രീമി മിക്സായിട്ട് നമ്മൾക്ക് കിട്ടണം. നിങ്ങൾക്കിവിടെ കാണാം നമ്മളുടെ ബാറ്റർ നല്ല സ്മൂത്ത് ആൻഡ് ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മോൾഡ് എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു നോൺ സ്റ്റിക് മോൾഡാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സിലിക്കോൺ മോൾഡ് അല്ലെങ്കിൽ റെമിക്കൻസ് യൂസ് ചെയ്യാം. നമ്മൾ ഹോട്ടലിലൊക്കെ കൂടുതലും റെമിക്കൻസ് ആണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ബാറ്ററിനെ ഈ മോൾഡിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പകുതിയിലധികം വരെ നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതിനെ ബേക്ക് ചെയ്യാൻ വെക്കാം. ഞാനിവിടെ 180 ഡിഗ്രിയിൽ 8 മിനിറ്റാണ് നമ്മൾ ബേക്ക് ചെയ്യുന്നത്. ഓവൻ്റെ വ്യത്യാസം അനുസരിച്ച് 1 മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആകാം. നമ്മുടെ ലാവ കേക്ക് ഇവിടെ റെഡിയാണ്. നമുക്ക് ഇതിനെ കെയർഫുള്ളി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ചൂടോടുകൂടിയാണ് നമ്മൾ സെർവ് ചെയ്യുന്നത്. നോർമലി നമ്മൾ റെസ്റ്റോറൻറ്റ്സിലൊക്കെ ഓർഡർ വരുന്ന ആ സമയത്ത് തന്നെയാണ് ഇത് പ്രിപ്പയർ ചെയ്ത് സെർവ് ചെയ്യുന്നത്. ഇനി ഞാനിത് ഗാർണിഷ് ചെയ്യാനായിട്ട് സൈഡിലൊരു ടീസ്പൂൺ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അരിപ്പ് ഉപയോഗിച്ച് കുറച്ച് കോക്കോ പൗഡർ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഇതിൻ്റെ പുറം ഭാഗം നല്ല സോഫ്റ്റ് ആൻഡ് സ്പഞ്ചി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം നമ്മൾ ചോക്ലേറ്റ് നല്ല മെൽറ്റായിട്ട് അത് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ചോക്ലേറ്റ് ലാവ കേക്ക് അല്ലെങ്കിൽ ചോക്ലേറ്റ് ഫോഡൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ വളരെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നോർമലി ഒരുപാട് ആളുകൾ ഇത് വാനില ഐസ്ക്രീമിൻ്റെ കൂടെയാണ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത്. എനിക്കും അത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അതിൻ്റെയും ഒരു പ്ലേറ്റിംഗ് ഇവിടെ കാണിക്കുകയാണ്. ഇതുപോലെ സൈഡിലൊരു ടീസ്പൂണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് ഇതിനെ ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചോക്ലേറ്റ് സോസ് ഉപയോഗിച്ച് ഐസ്ക്രീമിൻ്റെ മുകളിലും ഇതുപോലെ തന്നെ നമ്മൾക്ക് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ കണ്ടു എങ്ങനെ ചോക്ലേറ്റ് ലാവ കേക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണം. അതിൽ ടൈമിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഞാനിവിടെ കൊടുത്തിരിക്കുന്ന മെഷർമെൻറ്റ് ഞാൻ എപ്പോഴും ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന മെഷർമെൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ നമ്മൾ ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ അതുപോലെ തന്നെയാണ് നമ്മളിവിടെ വീട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് വാനില ഐസ്ക്രീമിലൂടെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്യുക. സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്. താങ്ക് യു.